ഹലോ നമസ്കാരം. നമുക്കിന്ന് അടിപൊളി ഒരു ചിക്കൻ ലെഗ് ഫ്രൈ തയ്യാറാക്കിയാലോ. അതിനായിട്ട് ചിക്കൻ്റെ ലെഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുക. അതേപോലെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ ലെഗ് ഫ്രൈ ആണ്. അതേപോലെ കുറച്ച് ഗരം മസാല, 1 അര ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പെരിഞ്ജീരകം മുഴുവനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊരു കടിക്കാൻ വേണ്ടി ഇടയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. 1 മണിക്കൂറോ അരമണിക്കൂറോ വല്ലോ വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. കറിവേപ്പിലയും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലോട്ട് നമുക്ക് ചിക്കൻ്റെ ലെഗ് പീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ലെഗ് പീസ് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിനി ഇത് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊക്കെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ലെഗ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ.